ജെം ചിക്കിച്ചനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കപ്പഴം കൊണ്ടൊരു വട്ടയപ്പം ഉണ്ടാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പമാണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്. ചക്കയുടെ സീസണിൽ നമുക്ക് ധാരാളം ചക്കപ്പഴങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കപ്പഴമാണ്. ഈ വരിക്കച്ചക്കപ്പഴത്തിൻ്റെ സ്ഥാനത്ത് കോഴിച്ചക്കപ്പഴമാണെങ്കിലും അതിൻ്റെ നാര് കളഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ. കോഴിച്ചക്കപ്പഴം കൊണ്ടും വട്ടയപ്പം തയ്യാറാക്കാം. വരിക്കച്ചക്കപ്പഴമാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് നല്ലതാണ്. നല്ല രുചികരമായ നല്ല പഞ്ഞി പോലത്തെ ചക്കപ്പഴം കൊണ്ടുള്ള വട്ടയപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. വട്ടയപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ വരിക്കച്ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു 20 ചക്കച്ചുള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചെറുകി എടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ചത് 1/2 ടീസ്പൂൺ, ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ. പിന്നെ ഞാൻ ഇതിലേക്ക് 2 കപ്പ് അപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ്. നമുക്ക് അരി അരച്ചുണ്ടാക്കാം. ഞാനിവിടെ അരിപ്പൊടി കൊണ്ടാണ് തയ്യാറാക്കുന്നത്. പിന്നെ 150 ഗ്രാം ശർക്കര ഞാൻ ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഈസ്റ്റ് വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം ശർക്കരയും ചക്കപ്പഴവും കൂടെ ചേരുമ്പോൾ തന്നെ ഇതിനെ തന്നെ ഫെർമെൻറ്റ് ചെയ്ത് വരാനുള്ളതുണ്ട്. ആ ഫെർമെൻറ്റ് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ മാത്രം ഞാൻ കുറച്ച് ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. ഈസ്റ്റ് ഞാൻ ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മാത്രമാണ്. ചക്കപ്പഴവും തേങ്ങായും ശർക്കര എല്ലാം കൂടെ ഒന്ന് വിളയിച്ചെടുത്തതിന് ശേഷമാണ് ഇത് അരച്ച് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യമേ ഇതൊന്ന് വിളയിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് തികച്ചും ഓപ്ഷണലാട്ടോ. നെയ്യുടെ ടേസ്റ്റ് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ ശർക്കരപ്പാനിയിൽ നേരെ ഇത് വിളയിച്ചെടുത്താൽ മതി. ചക്കപ്പഴത്തിന് നെയ്യുടെ ടേസ്റ്റ് നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. പിന്നെ നെയ്യ് എല്ലാവർക്കും വീട്ടിലുണ്ടാവണമെന്നില്ല. അപ്പം നെയ്യ് ഉള്ളവർ ചേർത്താൽ മതി. ഞാൻ ഈ നെയ്യിലേക്ക് എല്ലാ ചക്കപ്പഴം മുഴുവനോട് ഞാനൊന്ന് ഇടുവാണ്. ഇങ്ങനെ ഒന്ന് വഴിച്ചെടുക്കുന്നതേ ഉള്ളൂ. കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മളിങ്ങനെ ചക്കപ്പഴം വഴിച്ചെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എണ്ണം വഴിച്ചെടുക്കും. കാരണം വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേനും ഈ ചക്കപ്പഴത്തിൻ്റെ എണ്ണം കുറഞ്ഞു പോകും. എന്നാൽ ഇവിടെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. ഞാൻ സാധാരണ ഇരട്ടി ഉണ്ടാക്കിയാലേ എനിക്ക് ചക്കപ്പഴം കൊണ്ട് വട്ടയപ്പം ഉണ്ടാക്കാനുള്ളത് കഴിയുള്ളൂ. കാരണം അതിൻ്റെ ഇടയ്ക്ക് ബാക്കി ചക്കപ്പഴം മുഴുവൻ കുട്ടികളെടുത്തുകൊണ്ട് പോകും. ചക്കപ്പഴം ഒരു 3 മിനിറ്റൊക്കെ ഒന്ന് ഇതുപോലെ നെയ്യിലൊന്ന് വഴിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ മുഴിനോടെ ആയതുകൊണ്ട് ഒന്ന് വാടി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അങ്ങനെ ചക്കപ്പഴം വെന്ത് വരണ്ട, ഒന്ന് നെയ്യിലൊന്ന് വാടി വന്നാൽ മതി. ഇനി ഇതിലേക്ക് 150 ഗ്രാം ശർക്കരയാണ് ഉരുക്കി പാനിയാക്കി വെച്ചിരിക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി നമ്മൾ ഉണ്ടാക്കി എടുക്കുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അയച്ച് തന്നെ എടുക്കണം. കാരണം ഈ ശർക്കരപ്പാനിയിൽ ഈ ചക്കപ്പഴം ഒന്ന് വെന്ത് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ചക്കപ്പഴത്തേരോട്ട് ഈ ശർക്കരപ്പാനിയുടെ ആ ടേസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് കയറി. മധുരമുള്ള ചക്കപ്പഴമാണ്. നമ്മൾ ശർക്കരപ്പാനി ഇത്രയും ചേർത്ത് നമുക്ക് അരിപ്പൊടി 2 കപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മധുരം വേണം. പിന്നെ മധുരമൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ജീരകവും ഏലക്കായുമാണ്. നമുക്കതെല്ലാം അങ്ങ് ചേർത്ത് ഈ ശർക്കരപ്പാനിയിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് ഒന്ന് വഴിച്ചെടുക്കാം. അതേ പറയും, ഇത്രയും നമ്മൾ ചേർത്ത് ഈ ചക്കപ്പഴം റെഡിയാക്കി വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായി കഴിക്കാം. ഇനി ഈ ശർക്കരപ്പാനി കുറച്ചൊന്ന് കുറുകണം. പൊടിയൊക്കെ എല്ലാം ചേർന്നൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മധുരം നോക്കാം. മധുരം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വട്ടയപ്പത്തിനുള്ള ഉപ്പ് നമ്മൾ വീണ്ടും ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രം 1/2 ടീസ്പൂണിലും താഴെ ഉപ്പ് ചേർത്താൽ മതി. ഇപ്പോൾ ഈ ശർക്കരപ്പാനിയിൽ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ചക്കപ്പഴമൊക്കെ നന്നായിട്ട് വെന്തു. ശർക്കരപ്പാനി നമ്മൾ ഈ തണുത്ത് കഴിയുമ്പോൾ ഇനി ഇത് കുറുകും. ശർക്കരപ്പാനി കുറുക്കി ടൈറ്റാക്കി എടുക്കണ്ട, കാരണം ഈ തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂട് മാറിക്കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിളയിച്ചെടുത്ത് ചക്കപ്പഴം അരച്ചെടുപ്പം തന്നെ അസാമാന്യ രുചി ആട്ടോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാ. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് കുഴച്ച് വെക്കാം. അപ്പോൾ അരിപ്പൊടി നമുക്ക് കുറേശ്ശെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി ഞാൻ ഒന്നിച്ചിടുന്നില്ല, കുറേശ്ശെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനാണ്. ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇത്രയും മതി. ഇനി ഇത് ഇത് ഫെർമെൻറ്റ് ചെയ്ത് പൊങ്ങിക്കഴിയുമ്പോൾ നമുക്ക് വട്ടയപ്പം തയ്യാറാക്കാം. ഇനി നമുക്ക് അടച്ച് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇത് 4 മണിക്കൂർ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വരെയൊക്കെ എത്തിയായിരുന്നു. ഇനി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചക്കപ്പഴത്തിൻ്റെ മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളം കുറച്ച് കുറവുണ്ട്, നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കണം. ഇത്രയും തിക്കായിട്ട് ഇതിന് കഴിഞ്ഞാൽ നമ്മൾ അപ്പച്ചിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, കുറച്ചുകൂടെ അയിഞ്ഞു വേണം ഇരിക്കാൻ. മാവ് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ അയവ് കറക്റ്റ് ആയിട്ടുണ്ട്. ഇതുണ്ടോ, മാവ് പൊറിയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഈ അയവിൽ ഒന്ന് അയച്ചെടുക്കുക. ഇനി നമുക്കിതിൽ നിന്ന് ഒരു സ്പൂൺ മാവ് ഒന്ന് എടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മൊത്തമുള്ള മാവിലേക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ആ ബേക്കിംഗ് പൗഡറിന്റെ ചെറിയ കട്ടകളൊക്കെ മാവിലിങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് കുറച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിനുശേഷം നമുക്ക് ഈ മാവ് അതിലേക്കിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതെല്ലായിടത്തും ഒരുപോലെ ആവുകയും ചെയ്യും. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് മാവ് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു വെക്കാം. പാത്രത്തിൻ്റെ പകുതി ഒഴിച്ചാൽ മതി. പിന്നെ അധികം കനത്തിൽ ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ എളുപ്പം, അധികം കനമില്ലാത്തതാണ്. അപ്പം ഞാൻ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്കിത് സ്റ്റീമിൽ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു സ്റ്റീമറിലേക്ക് വെച്ചു. ഇനി നമുക്കിത് ഒരു 15 മിനിറ്റ് വേവുള്ള സ്റ്റീം ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വട്ടയപ്പമൊക്കെ നല്ല റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, നമുക്ക് അധികം ഒന്നും ചെയ്യേണ്ട, ഇതിൽ നിന്ന് വിട്ടുപോരാൻ തന്നെ എളുപ്പം. ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റ് വട്ടയപ്പോട്ടോ. ഞാനിത് 5 മിനിറ്റ് സ്റ്റീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന് മുകളിൽ കുറച്ച് ക്യാഷ് നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ക്യാഷ് നട്ടോ കിസ്മിസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം അല്ലേ. നല്ല സോഫ്റ്റ് ആട്ടോ, കത്തി ഇറങ്ങുമ്പോഴേ അറിയാം നല്ല സോഫ്റ്റാണ്. ചക്കപ്പഴമല്ലേ, നമ്മൾ പഴങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ എന്തായാലും ഇതിന് നല്ല ഒരു മയം കിട്ടും. നല്ല വട്ടയപ്പാണ്. ഈ വട്ടയപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുമുണ്ട്, നല്ല മയവും ഉണ്ട് കേട്ടോ. കഴിക്കാനും നല്ല, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സൂപ്പർ ചക്കപ്പഴം കൊണ്ടുള്ള വട്ടയപ്പമാണ്. നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക, വളരെ ഈസി ആയിട്ടുണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. താങ്ക് യു.